ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? നമ്മൾ ഊട്ടിക്ക് പോകേണ്ട വീഡിയോ ആണിത്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ എല്ലാരും കാണുക. എന്നെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയേണ്ടത് അതെല്ലാം ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ആരും അത് സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണാം. നമ്മളെ വണ്ടി വന്നു. പുലർച്ചെ 3 മണിക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങനെ ടൂറൊക്കെ പോകുന്നത്. ഞാനിതുവരെ പോയിട്ടൊന്നുമില്ല. സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ടൂർ പോകാൻ വീട്ടിൽ ചോദിച്ചാൽ പറയാം, കല്യാണം കഴിയട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് നിന്നെ കെട്ടിയവനെ കൂടെ പോയിക്കോ. അൽമാസിൽ പഠിക്കുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴും സമ്മതിച്ചില്ല, ഇതേപോലെ തന്നെ ആയിരുന്നു പറഞ്ഞിരുന്നത്. ഇങ്ങനെ ഒരു ട്രിപ്പ് ഞങ്ങൾ 1 മന്ത് മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഏതാണ്ട് ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടിയിൽ എത്ര പേരുണ്ട്, അവരുടെ പേര്, ഏജ് എല്ലാം എഴുതിയിട്ട് സൈൻ ചെയ്തിട്ട് അവർക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കണം. അവിടുന്ന് സീൽ ചെയ്യിപ്പിക്കണം. അതിനു വേണ്ടി നിർത്തിയതായിരുന്നു. എൻ്റെ ആദ്യ യാത്ര ആയതുകൊണ്ട് അതിൻ്റെ ത്രില്ലിലാണ് ഞാൻ. ഗുഡല്ലൂർ എത്തിയപ്പോൾ വണ്ടി നിർത്തി ഞങ്ങൾ പുറത്തിറങ്ങിയത്. എവിടെ നിർത്തണേ, അവിടെ നിന്നൊക്കെ ഫോട്ടോസ് എടുക്കേണ്ട പണിയായിരുന്നു. Thank you.
നമ്മൾ എവിടെ ഇറങ്ങണോ അവിടെയൊക്കെ ഫോട്ടോ എടുക്കലാണ്. അപ്പൊ ഇവിടെ നിന്നും ഫോട്ടോ എടുക്കാൻ മറന്നില്ല കേട്ടാ. ഊട്ടി പോയ ഫോട്ടോ വിട്, വീഡിയോസ് വിട് എന്നിട്ട് കുറേ ഉണ്ട്. ഫ്രണ്ട്സ് ആണ്, ഇൻസ്റ്റാഗ്രാമിലായാലും എഫ് ബിയിലായാലും വാട്സപ്പിലായാലും ഒക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഏതായാലും വീഡിയോയിൽ അതെല്ലാം ഉൾപ്പെടുത്തി ഇട്ടാല എന്നാൽ ഒരൊറ്റ വീഡിയോ ആക്കിയാൽ മതിയല്ലോ. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ള ഊട്ടി ബോട്ട് ഹൗസിലാണ്, ഇതിൻ്റെ എൻട്രൻസ് ആണ്. ഇത്രയും നേരം നമ്മൾ യാത്രയിലല്ലായിരുന്നോ? അപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോൾ ഇനി വിശ്രമിക്കുക, കുട്ടികൾ കളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. ഇവിടുന്ന് ആരും വെറുതെന്നു വിട്ടില്ല. നമ്മള് റിപ്പബ്ലിക് ഡേന്റെ അന്നാണ് നമ്മൾ ഊട്ടി പോയിട്ടുള്ളത്. നമ്മൾ റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകണം. അപ്പോൾ ഒരു കുതിര അതിൻ്റെ കുട്ടിയും കൂടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൊന്നും ഫോട്ടോ എടുക്കാൻ മറന്നില്ല കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ബോട്ടാണിക്കൽ ഗാർഡൻ കാണാനാണ്. അതിൽ ഞാനും കുട്ടികളും മാത്രമേ പോകുന്നുള്ളൂ. കൂടെ ഉള്ളവരൊക്കെ ഇവിടെ ഒരുവട്ടം വന്നതാണ്, കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പോരുന്നില്ല. അപ്പം ഞങ്ങൾ അങ്ങനെ പോകാമെന്ന് വെച്ചു. മാത്രമല്ല അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. വാക്സിൻ വെച്ച സർട്ടിഫിക്കറ്റ് വേണം. സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്താലേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ അവർ കയറ്റി വിടുള്ളൂ. ഭാഗ്യത്തിന് എൻ്റെ അടുത്ത് ഫോണിലുണ്ടായിരുന്നു. അപ്പോൾ ഫോണിൽ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, ഫോണിലാണെങ്കിൽ ഫോണിൽ നിങ്ങൾ കാണിച്ചു തന്നാൽ മതിയായിരുന്നു. അങ്ങനെ ഫോൺ തുറന്ന് നോക്കിയപ്പോൾ എവിടോ ആണ്. ഏതായാലും ചെക്ക് ചെയ്തപ്പോൾ കിട്ടി. അത് കാണിച്ചപ്പോൾ ഞങ്ങൾ ഉള്ളോട്ടേക്ക് കയറ്റിട്ടു.
പേരാണ് ജപ്പോണിക്ക. എനിക്ക് മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ. അതിലെ രണ്ടാമത്തെ ട്വിൻസാണ് ലച്ചും സച്ചും. വിച്ചു സച്ചു ലച്ചു അവരുടെ പേര് തന്നെയാണ് ചാനലിൻ്റെ പേര്. റിസാല കുതിരപ്പുറത്ത് എല്ലാവരും കയറി ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പോൾ എനിക്കൊരു ആഗ്രഹം അതിൻ്റെ മുകളിലൊന്ന് കയറണം. അപ്പം ഞാനും വിട്ടെടുത്തില്ല, ഞാനും പോയി കയറി. എനിക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നിയാൽ അത് സാധിക്കണം, അല്ല ഞാൻ ഭയങ്കര ടെൻഷനാണ്. എൻ്റെ പേര് റുബീന. എഫ് ബിയിലും ഇൻസ്റ്റയിലൊക്കെ സുഹൈൽ റുബീന എന്ന് കൊടുത്തിട്ട് ചിലവരൊക്കെ ചോദിക്കും സുഹൈലാണോ റുബീനയാണോ. അടുത്ത ചോദിച്ചിട്ടുള്ള എവിടെ പഠിച്ചിട്ടുള്ളത്, ഞാൻ കോട്ടക്കൽ രാജാ സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്, പിന്നെ കോളേജിൽ പുത്തനത്താണിയിലാണ്. പിന്നെ അതുമാതിരി വർക്ക് ചെയ്തോ നഴ്സിംഗ് പഠിച്ചതും വർക്ക് ചെയ്തോ അൽമാസ് ഹോസ്പിറ്റൽ കോട്ടക്കലാണ്. കല്യാണം കഴിച്ചിട്ടുള്ള പരപ്പനങ്ങാടിക്കാണ്. ഹസ്ബൻഡിൻ്റെ പേര് സുഹൈലാണ്. അവർക്ക് നാട്ടിൽ തന്നെ വർക്ക്. ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, അപ്പോൾ അതിലുള്ള പൊതുവായിട്ടുള്ള ചോദ്യത്തിനുള്ള ആൻസറാണ് ഞാൻ പറഞ്ഞത്. ഇനി വേറെ എന്തെങ്കിലും എന്നെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളി പറഞ്ഞു തരാം. ഇനി എനിക്ക് പറയാനുള്ള പൊതുവായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു പെണ്ണ് നൈറ്റിൽ അതായത് ഒരു 12 മണി 1 മണി ആ സമയത്തായാലും എഫ് ബിയിലായാലും ഇൻസ്റ്റയിലായാലും കാണുമ്പോൾ ആ പെണ്ണിനെ വേറൊരു തരത്തിലൊരിക്കലും കാണരുത്. ഞാൻ എൻ്റെ കാര്യം പറയാം. എന്നാൽ ചിലപ്പോൾ വീട്ടിൽ പണികളോ കുട്ടികളെ പഠിപ്പിക്കലോ വേറെ അതിൻ്റെ ഇടയിലുള്ള ബിസികളൊക്കെ കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ ഞാൻ ഓൺലൈനിൽ കയറാം. അന്നേരമാവും എന്നെ ഓൺലൈനിൽ കാണിക്കുന്നുണ്ടാവുക. ചില ആളുകൾ എന്താ വിചാരിക്കുന്നു, ഇവളെന്താ ഇന്നേരൊക്കെ ഓൺലൈനിൽ, ഇവയ്ക്ക് എന്താ ഇന്നേരം ഓൺലൈനിൽ, അവള് ആരോടും ചാറ്റ് ചെയ്യുന്നു അങ്ങനെ കേൾക്കും. അപ്പം നമ്മൾ ആരോടും ചാറ്റ് ചെയ്യുന്നതല്ല, ഒന്നെങ്കിൽ ഗ്രൂപ്പിലോ ന്യൂസോ അങ്ങനെയൊക്കെ നോക്കുന്നതാവും. ഒരാളെ നമ്മൾ ഓൺലൈനിൽ കണ്ടിട്ട് വിലയിരുത്തരുത്. അപ്പോൾ നമ്മളെ തിരിച്ചു പോരാണ്, നാട്ടിലെത്താറായി തുടങ്ങി. ഓരോ യാത്രയും നമുക്ക് മറക്കാൻ പറ്റാത്ത ഓരോ അനുഭവമാണ്. അതുപോലെ എനിക്ക് എൻ്റെ ഈ യാത്ര ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഊട്ടിയിലെ വീഡിയോസ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ടീ ഫാക്ടറി ചോക്ലേറ്റ് ഫാക്ടറി ഒക്കെ ഇടാണ്ട്. അപ്പം എല്ലാവരും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, ഇനിയും സപ്പോർട്ട് ചെയ്യാം. അപ്പം അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൾ കൊടുക്കുക. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ ബൈ.